എല്ലാവർക്കും മംസ് ബുക്കിലേക്ക് സ്വാഗതം. ഒരു നാടൻ ചിക്കൻ ഫ്രൈ ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് വളരെ ഈസി ആയിട്ട് ഏറ്റവും കുറവ് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഒരു നാടൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുട്ടികൾക്ക് വരെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണിത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് മെയിനായിട്ട് 1 കിലോ ചിക്കനാണ്. ഇവിടെ നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനാണിത്. ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ വേണം. ഇവിടെ ഒരു 1.5 ടീസ്പൂണോളം ചില്ലി പൗഡർ, സാധാരണ പൗഡറാണത്. അതുപോലെ കാശ്മീരി പൗഡർ, ഗരം മസാല, മഞ്ഞൾപ്പൊടി എല്ലാം 1 ടീസ്പൂൺ വീതവും, ചിക്കൻ മസാല 1 ടീസ്പൂണും, പിന്നെ ഉപ്പ് പാകത്തിനുമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലതുപോലെ പേസ്റ്റ് പോലെ ആക്കിയത് ഒരു 2 ടീസ്പൂണോളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് സാധാരണ നാടൻ ചിക്കൻ ഫ്രൈ ആയിക്കാളും ഒന്ന് ഡിഫറെൻറ്റ് ടേസ്റ്റ് വരാനായിട്ട് ഈ ഒരു വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കി ചേർക്കുമ്പോൾ നല്ലൊരു വ്യത്യസ്ത രുചിയായിരിക്കും ഇതിന്. അപ്പോൾ ഇതൊരു 2 ടീസ്പൂൺ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ചേർക്കണം കേട്ടോ. ഇനി ചിക്കൻ നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ഇവിടെ ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നീരുള്ളത് കൊണ്ട് പകുതി മതി. ഇനി നീര് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു മുഴുവൻ നാരങ്ങയോ അല്ലെങ്കിൽ പകരം വിനെഗർ എടുത്താലും മതി. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അത്യാവശ്യം ചെറിയ പീസുകളായിട്ടാണ് ചിക്കൻ്റെ പീസുകൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ കുക്കായിട്ട് കിട്ടാനായിട്ട് അതായിരിക്കും നല്ലത്. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1.5 ടീസ്പൂണോളം കോൺഫ്ലോറും പിന്നെ 1 ടീസ്പൂണോളം അരിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ആകുമ്പോൾ നല്ലൊരു ഡിഫറെൻറ്റ് സ്റ്റൈലിലായിരിക്കും, ഒരു ടേസ്റ്റിലായിരിക്കും ഇത് കിട്ടുക. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് ചതച്ചത്, നമ്മുടെ ഉണക്കമുളക് ചതച്ചെടുത്തിരിക്കുന്നത് 2 ടീസ്പൂണും കൂടെ ചേർത്ത് നല്ലതുപോലെ തിരുമ്മിയിട്ട് നമ്മളിത് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ 1 മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ പുറത്തേക്ക് എടുത്തു. അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓയിലൊക്കെ ഒഴിച്ച് ഓയിൽ ചൂടാവുമ്പോൾ നമുക്ക് ചിക്കൻ്റെ ഓരോ പീസും അതിലേക്ക് ഇട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വളരെ കുറവ് ഓയിൽ എടുത്തിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ചിക്കൻ പീസും അത്യാവശ്യം ചെറിയ പീസുകളാണ്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു 1-2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതൊരു അടച്ചു വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ കുക്കായിട്ട് കിട്ടും. തുറന്നിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഒത്തിരി സമയം എടുക്കും. അതിൻ്റെ ഉള്ളൊക്കെ കുക്കാവാനായിട്ട് ടൈം കൂടുതലെടുക്കുകയും ചെയ്യും. അതിൻ്റെ കളറൊക്കെ ഒത്തിരി മാറി ആ ഒരു കറക്റ്റ് ഫോമിൽ കിട്ടില്ല. അപ്പോൾ നമുക്കതിലും നല്ലത് ഇതുമാതിരി കുറവ് ഓയിൽ എടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ എല്ലാം നല്ലതുപോലെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടാകും. ഇതുപോലെ നമ്മളുടെ എല്ലാ ചിക്കനും നമ്മൾ തിരുമ്മി വെച്ചിരുന്ന എല്ലാ ചിക്കനും ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് മാറ്റി എടുത്ത് വയ്ക്കാം. ഇതിപ്പോൾ അത്യാവശ്യം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള എല്ലാ ചിക്കൻ പീസുകളും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ആ ഒരു സെയിം ഓയിലിലേക്ക് തന്നെ നമ്മൾ ഒരു പിടിയോളം വേപ്പിലയും ഒരു 4-5 പച്ചമുളകും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വാടി കിട്ടുമ്പോൾ നമുക്ക് ആ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻസൊക്കെ കമൻറ്റ് ബോക്സിലിടുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് താങ്ക് യു. ബൈ.